ഒരു സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷനിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. ഈ വലിയ ഡക്ട് വീട്ടിനകത്തൂടെ അല്ലെ കമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് കൂടെ ഓടുമ്പോഴാണ് ഈ സെൻട്രലൈസ്. അങ്ങനെയല്ല ആക്ച്വലി. ഇപ്പോൾ VRF ആണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. VRV VRF ഒരേ കാറ്റഗറിയാണ്. നമുക്ക് ഈ കോപ്പർ പൈപ്പ്സ് മാത്രമാണ് ഇതിനകത്തൂടെ പോകുന്നത്. അപ്പോൾ നമ്മൾ ബീം ഹൈറ്റ് കുറവുള്ള സ്ഥലമാണെങ്കിൽ ബീം കോർ കട്ട് ചെയ്തിട്ട് ഈ കോപ്പർ പൈപ്പിംഗ് എല്ലാം ഇതുവഴി തന്നെ പോകും. നമുക്കിവിടെ റെഫ്നെറ്റ് ജോയിൻറ്റ്സ് വരും. ഇത് ഇൻഡോറിലേക്കുള്ള റെഫ്നെറ്റ് ജോയിൻറ്റ്സ് ഇവിടെ വരും. ഇതെല്ലാം ക്ലാംപ്ഡ് ആയിരിക്കും, പ്രോപ്പറായിട്ട് ക്ലാംപ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് യാതൊരു കാലത്തും ഒരു കാലത്തും മെയിൻ്റനൻസ് വരില്ല. ഹാർഡ് പൈപ്പ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സീലിംഗ് ആ ലോവർ ലെവലിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റയർ എയർ കണ്ടീഷൻ്റെ പൈപ്പിംഗ് സിസ്റ്റം സീലിങ്ങിനകത്തും അബ്സല്യൂട്ട്ലി മെയിൻ്റനൻസ് ഫ്രീ ആവാൻ നമ്മൾ ഹാർഡ് പൈപ്പാണ് യൂസ് ചെയ്യുന്നത്. എത്ര കൊല്ലമായാലും നമുക്ക് ലീക്കേജിൻ്റെ ചാൻസസും ഇല്ല. ഹെവിലി ഇൻസുലേറ്റഡ് ആയിരിക്കണം. കമ്പനി റെക്കമെൻഡ് ചെയ്യുന്ന മെറ്റീരിയൽസാണ് അബ്സല്യൂട്ടായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് മേജർ ബ്രാൻഡ്സ് പറയുകയാണെങ്കിൽ ഡൈക്കിൻ, ജനറൽ, മിറ്റ്സുബിഷി, തോഷിബ ഇവരൊക്കെയാണ് മേജറായിട്ട് ചെയ്യുന്നത്.